ലൈക്ക് അടിച്ചപ്പോൾ അറിയാതെ സബ്സ്ക്രൈബ് ആയി, കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലടാ, കുഴപ്പം മൊത്തം എനിക്കാണ്. എല്ലാവരും എന്നോട് പൊറുക്കണം. ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തതെന്ന് കരുതി ചെയ്തതാ. അണ്ടിപോയ അണാനെ പോലെ ഉണ്ടല്ലോ എന്നെ കാണാൻ. നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും ഇയാള് തുടക്കം പറഞ്ഞതെന്ത്, അവസാനം പറഞ്ഞതെന്ത്? നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. എക്സ്ട്രീം മതഭ്രാന്തന്മാരായവന്മാരെ നമുക്ക് ഊക്കാതെ വേറെ വഴിയില്ല. കാരണം അവര് നാടിനാപത്താണ് എന്നുള്ള കാര്യം 101% ഞാൻ എവിടെയും പറയും. എന്താണെങ്കിലും നമുക്ക് റിയാക്ഷനിലേക്ക് പോവാം. യഥാർത്ഥ മാവേലി എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ഈശോ തന്നെയാണ്. കാരണം മാവേലി എന്ന പദത്തിന്റെ അർത്ഥം വേലിയില്ലാത്തവൻ എന്നാണ്, അതിരുകളില്ലാത്തവൻ എന്നാണ്. അതിരുകളില്ലാത്ത ഒരൊറ്റ വ്യക്തിയുള്ളൂ, അത് ഈശോ മിശിഹ തന്നെയാണ് എന്ന് നമുക്ക് എല്ലാവരും. അപ്പൊ സാന്താ ക്ലോസ് എന്ന് പറഞ്ഞാൽ ശാന്തിയുമായി ക്ലോസ് ആയിട്ടുള്ള. കാരണം മാവേലി എന്ന പദത്തിന്റെ അർത്ഥം വേലിയില്ലാത്തവൻ എന്ന. മാവേലി എന്ന് പറഞ്ഞാൽ വേലിയില്ലാത്തവൻ. അപ്പൊ മാങ്ങാണ്ടി എന്ന് പറഞ്ഞാല് അതിരുകളില്ലാത്തവൻ എന്നാണ്. അപ്പൊ മാവേലി സ്റ്റോർ എന്ന് പറയുമ്പോ അതിരുകളില്ലാത്ത സ്റ്റോർ. അതിരുകളില്ലാതെ മുമ്പല്ലേ, അതിരുകളില്ലാത്ത ഒരൊറ്റ വ്യക്തിയുള്ളൂ, അത് ഈശോ മിശിഹ തന്നെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മാവേലി എന്നാണ് സത്യത്തിൽ മാവേലിയുടെ ശരിയായ സ്പെല്ലിംഗ്. അദ്ദേഹം ചൈനക്കാരനായിരുന്നു, ബ്രൂസ്ലിയുടെ അകന്ന ഒരു ബന്ധു. ഈ മുഹമ്മദ് അലിയാണ് മാവേലിയായി തീർന്നത്. മാങ്ങാത്തൊരി അവർക്ക് മുഹമ്മദ് അലി എന്നൊന്നും പറയാൻ കിട്ടൂല. അവരും മോമാലി എന്ന് വിളിച്ചു, ചിലര് മാമോലി എന്ന് വിളിച്ചു. ആ അപ്പൊ സുരേഷ് ഗോപി പറഞ്ഞ ശരിയാണ്, കൃഷ്ണനായാലും എല്ലാവർക്കും ഒരു കണക്ഷൻ ഉണ്ട്. ആ മുഹമ്മദ് അലി മാമോലി മാമേലി മാവേലി ആയി തീർന്നു. ഇങ്ങനെ കൊറേ വയ്യാവേലികള്. ഇത് കാണുന്ന മാവേലി പുല്ല് വന്നത് അവത്തായി. 3.5 മണ്ണിന് വേണ്ടി വാമനം മാവേലിനെ ചവിട്ടി തത്തുന്നതാണ് ഐതിഹ്യം. പക്ഷെ ഇവനെയൊന്നും ചവിട്ടി തത്താൻ ആയില്ലേ? അങ്ങനെയാണ് മാവേലി ഉണ്ടായത്. പിന്നെ ക്രിസ്മസ് അപ്പനെ ഞങ്ങക്ക് തന്നോടെ. മാവേലി എന്നാൽ മഹാബലി എന്നാണ്, അല്ലാതെ വേലി. അതിരുകളില്ലാത്ത ഒരൊറ്റ വ്യക്തിയുള്ളൂ, അത് സൈക്കിൾ അഗർബത്തീസ്, ഈശോ മിശിഹ തന്നെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആരേലും ആവട്ടെ, ഞങ്ങക്ക് 10 ദിവസം അവധി കിട്ടിയാ മതി. പുല്ല് വന്നത് അവത്തായി. സീനാണോ? ലൂയി വിറ്റോന്റെ ഷർട്ടൊക്കെയാണ് ഇട്ടേക്കുന്നത്. എന്താടാ വയ്യോ മാർക്കുന്നു? ഇതൊക്കെ ഏത് ധ്യാനകേന്ദ്രാടാ? ഈ ധ്യാനകേന്ദ്രം കാണുമ്പോ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ കളിയാക്കും, അവിടുത്തെ ക്രിസ്ത്യാനികൾ ഇവിടുത്തെ ധ്യാനകേന്ദ്രം കാണുമ്പോ കളിയാക്കും. ഇത് കാണുന്ന കർത്താവിന്റെ അവസ്ഥ. മരത്തേന്ന് വീണതാണേ, കേട്ടില്ല? 10 രൂപ എടുത്ത് നടലിന് പോട്ടില്ല. എഴുന്നേറ്റ് നടക്കയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിച്ചിരിക്കുകയാണ്. ഒരിക്കലും നടക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. വെറുതെ MBBS ഒക്കെ പഠിച്ച ഡോക്ടർമാർ സമയം കളഞ്ഞു. ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്ന് ഡോക്ടർ. എവിടെയാ ചികിത്സ ചെയ്യുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജില്. ആൽബിൻ ഡോക്ടർ ആയിരുന്നു. 15-16 ഇടത്ത് പൊട്ടിട്ടു പറഞ്ഞു. 16 ഇടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടല്ല. ഇത് കണ്ടപ്പോഴാണ് ട്രാൻസ് മൂവി എന്തുമാത്രം കറക്റ്റ് ആണെന്ന് ഞാൻ ആലോചിച്ചത്. കാല മറ്റേ കാല ചലിപ്പിക്കുക. ഈ കാല, ഈ കാല. ആ പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ. വീഴ്ചയ്ക്ക് ശേഷം കാല ചലിച്ചിട്ടില്ല. ഇല്ല. ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്. ഓ, മൊത്തം കെട്ടുവഴിച്ചു. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നേ. കമ്പി വെച്ച ബെൽറ്റ് ഒരിക്കലും അനങ്ങാതിരിക്കാൻ. സ്റ്റെപ്പ് വെച്ച്, സ്റ്റെപ്പ് വെച്ച്. വഴി കൊടുത്തേ, വഴി കൊടുത്തേ. ആരും പിടിക്കണ്ട, മുണ്ട് മടക്കി കൊടുക്ക, മുണ്ട് മടക്കി കൊടുക്ക. സ്വന്തം ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ കുറച്ച് മര്യാദകളൊക്കെ ഉണ്ട്. നേരിട്ട് ബെഡ്മ കയറ്റിയിട്ട് വാണ്ടതൊക്കെ ചെയ്യല്ല. നല്ല കുട്ടികളും സോലിഹത്തായ മക്കളൊക്കെ ഉണ്ടാവണമെങ്കിൽ ഒരു ദുആഹുണ്ട്. ആ ദുആഹുകൾ ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുന്നതിന് മുമ്പ് ചൊല്ലിയാൽ നല്ല സോലിഹീങ്ങളായ മക്കളുണ്ടാവുന്ന നിങ്ങളെ ദാമ്പത്യ ജീവിതം ഭയങ്കര ഐശ്വര്യത്തിലും സന്തോഷത്തിലാവുന്ന. ഇവൻ അങ്ങനെയാണ് ഉണ്ടായെന്ന് തോന്നുന്നു. ഇവന്മാർക്ക് ഇത്ര ഐക്യു കുറയാനായിട്ട് എന്താ ശരിക്കും സംഭവിച്ചേ? നിങ്ങളെ ദാമ്പത്യ ജീവിതം സൂപ്രകരം. ഇത് ചൊല്ലിയാ പിന്നെ അത്രയൊന്നും പറയല്ലേ. അതും പോരാ, നിങ്ങക്ക് ഉണ്ടാവണ മക്കള് അതിനേക്കാളും സൂപ്രകരം. ക്യാമറ നോക്കിയേ, വിടുന്നതിന് മുമ്പ് എന്തെങ്കിലും. അയ്യോ,
എന്നാ പറയാനാ, ഇത് നമ്മൾ പറഞ്ഞാലും അവർക്ക് മനസ്സിലായില്ല. അത് കാരണം നമുക്കിനി ചിരിച്ചു വിടാം. എന്തൊരു അവസ്ഥയല്ലേ, കാശുള്ളവർക്ക് മാത്രം അവിടെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഭഗവാന്റെ മുമ്പിൽ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ദർശനമൊക്കെ കഴിഞ്ഞു പോവാം. അല്ലാത്തവരെയൊക്കെ അവിടെ തള്ളി മാറ്റുന്നു. ഇത് കാണുന്ന ഭഗവാന്റെ അവസ്ഥ ഒന്ന് അലച്ചു നോക്കണേ. വലിച്ചെറിയുവോ, അതെ ആ പെണ്ണ് വലിച്ചെറിയുവ ഭക്തരെ. ഏത് ദൈവമാണെന്ന് പോലും എനിക്കറിയാൻ പാടാട്ടോ. നമ്മുടെ കേരളത്തിലെ ദൈവമല്ല ഇത്, ഇങ്ങനെ നോർത്തിലുള്ള വെറൈറ്റി ദൈവമൊക്കെ, മീശപ്പുലിമലയൊക്കെയുള്ള ദൈവങ്ങളൊക്കെ. ഇടിക്കാൻ പഠിക്കുന്നോടാ നീ. എടാ കരാട്ടയും കടലിൽ പോയിട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതിങ്ങനെ നീ കാണിക്കുമ്പോ നിന്റെ ഉള്ളിന്റെ ഉള്ളില് ശരിക്കും എന്താണെന്ന് വളരെ ക്ലിയറാ. അതിന്റെ അടിയിൽ കുറെ ജയശ്രീയും മണ്ടം വരും. ഇവളെ വീട്ടില് വലിയ പ്രശ്നമില്ല. ആ എന്റെ വീട്ടില് ചെറിയ എതിർപ്പുണ്ട്, കാരണം ഞാൻ കാസ്റ്റ് മാറ്റാണ്. ഓ അപ്പോ ഞാൻ പറ, അനക്ക് 31 വയസ്സായി. ഉം ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഇവളെ കഴിക്കുന്നവർ. അപ്പോ അപ്പൊ കൊറച്ച് കഴിഞ്ഞു അവരൊന്നും പറഞ്ഞില്ല. കൊറച്ച് കഴിഞ്ഞു പിന്നെ അവര് ജാതകം നോക്കിയെന്നവർ. ജാതകം നോക്കിട്ട് പറഞ്ഞു, നിങ്ങള് കല്യാണം കഴിച്ചാലേ 6 മാസം പോലെ നിങ്ങള് ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞു. ഒരുമിച്ച് താമസിക്കൂല. ഇപ്പോ 15 വർഷം. ആ ഓറഞ്ച് ഷർട്ടിട്ട ചേട്ടനെ പിടിക്കണില്ല. ചിലർക്കിത് പിടിക്കത്തില്ല, കാരണം അവരുടെ മതമല്ലേ വ്രണപ്പെടുന്നത്. തീരെ പൊരുത്തുമില്ല. ഇവള് ദേവഗണവും ഞാൻ അസുരഗണവും. ഇത് കാണുമ്പോ മറ്റുള്ള മതക്കാരാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ മതത്തിലും ഇങ്ങനെ കൊറേ കൊണയന്മാരുണ്ട്. അതിനെക്കാട്ട് ഏറ്റവും വലുത് മനപ്പരത്താന്ന് നമുക്ക്. യെസ്, സത്യം. മനുഷ്യനാണ് എല്ലാ മതങ്ങളെ സൃഷ്ടിച്ചത്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. ആരാന്ന് മനസ്സിലായത്? നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദിയാണ്. ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ എങ്ങനെയൊക്കെയാണ് ഓരോരോ രൂപങ്ങളൊക്കെ ആൾക്കാരുണ്ടാക്കിക്കൊണ്ട് വരുന്നത്? എന്നാ പറയാനാണ്, ഒന്നും പറയാനില്ല. എന്തൊരു തോൽവികളാണെന്ന് ആലോചിച്ച് നോക്കണേ. കേരളത്തില് കുറച്ചുകൂടി ബോധമുള്ളതുകൊണ്ട് ഇങ്ങനത്തെ കോപ്രായങ്ങളൊന്നും കേരളത്തില് കുറവാണ്. എന്നാലും ഉണ്ട് കേട്ടോ, 100 പേരെ എടുത്ത് നോക്കി എന്റെ 5-6 എണ്ണത്തിനെ കാണാം ഇങ്ങനത്തെ കുറെ അന്ധവിശ്വാസികളെ. ഒരു പള്ളിയിലച്ഛനാണത്. ഒരാള് വൈദികനായതുകൊണ്ടോ സന്യാസി ആയതുകൊണ്ടോ പണ്ഡിതനായതുകൊണ്ടോ ഒരു കാര്യമില്ല. അയാളുടെ ബിഹേവിയറും ക്യാരക്ടറും മോശമാണെങ്കിൽ എന്റെ പൊന്നു മക്കളെ, എത്ര ഫേമസ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ കംപ്ലീറ്റ് ചൈൽഡ് അബ്യൂസ് ആണ്. ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചുപൊളി ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം. എന്തോ കൂട്ടിട്ട് കത്തിച്ച ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ശാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ? നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തതുകൊണ്ടോ? വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ? അല്ലാഹുവിനെ പേടിച്ചിരുത്തെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. നന്നായി, ആ പേടിയുള്ളത് നന്നായി. ഇല്ലെങ്കിൽ മദ്രസയിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ വല്ലാണ്ടങ്ങോട്ട് കൂടിയാണ്. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അല്ലാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ. അപ്പൊ അതാണ് ആഗ്രഹം. ആ അപ്പൊ അത് കിട്ടാൻ വേണ്ടിയാണ് ഈ കഷ്ടപ്പാട് മൊത്തം കാണിക്കുന്നത് അല്ലേ? എന്നാ പിന്നെ ഒരു പണി, ഇപ്പൊ തന്നെ അങ്ങോട്ട് ചത്ത് മേളിലേക്ക് പൊയ്ക്കൂടെ. വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ? ഇവനൊക്കെ പെണ്ണ് കൊടുക്കലാണ് അള്ളാഹുവിന്റെ പരിപാടി. ആഖിറത്തിൽ നമുക്ക് അല്ലാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ. നല്ല പേര്. ഞങ്ങ ഒന്നും പഠിക്കാത്ത കുട്ടികളാണ്. ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? 5 എണ്ണത്തിനൊക്കെ പൊട്ടാറുണ്ട്. അപ്പൊ പ്രാർത്ഥിച്ച എല്ലാത്തിനും ഒന്ന് ജസ്റ്റ് പാസെങ്കിലും കിട്ടണേ. എന്നിട്ട് അതിന്റെ ഫലമായി എല്ലാത്തിലും ജയിക്കുകയും ചെയ്ത് 88% കിട്ടുകയും ചെയ്തു. എന്താന്ന് ആലോചിക്കണേ, അവിടുത്തെ കഞ്ഞിപ്പരയുടെ ചേച്ചിക്ക് വരെ ഫുള്ള് A+ കിട്ടിയെന്നാ കേട്ടെ. ഇതൊക്കെ എപ്പ നടന്നാണ് കർത്താവ് തന്നെ വിചാരിക്കുന്നത്. കർത്താവ് കുറിച്ചു ഓടി രണ്ടുപേർക്കും വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞു. എന്തോന്നടാ ഇത്? ഇത് കാണുമ്പോ കൊറോണകൾ കുരുപൊട്ടി ഇറങ്ങും. ഞങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തരുത്. ഞങ്ങള് പ്രാർത്ഥിച്ച് മേടിച്ച ഫുൾ A+. അപ്പൊ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സാവുന്ന പൊട്ടന്മാര്. 4 A+ കെമിസ്ട്രിക്ക് A+.
അത് ശരി. ഇതൊരു മൊണ്ണകളാണ് ഇതൊക്കെ കേട്ട് വിശ്വസിക്കാനും ഇതുപോലെയൊക്കെ എന്തോന്നടേ. ബയോളജിക്ക് 5 മാർക്ക് ഇട്ട് ഞാൻ തോറ്റാണ്. ആനയുടെ തലയുടെ രൂപത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന ശില്പത്തിലൂടെ വരുന്ന ജലം തീർത്ഥമായി കരുതി അത് കുടിക്കുന്ന ഭക്തർ. വൃന്ദാവനത്തിലുള്ള ബൻകി ബിഹാരി ക്ഷേത്രത്തിൽ നിന്നുള്ള ഈ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. എന്നാൽ ഇത് AC നിന്ന് ഇറ്റു വീഴുന്ന വെള്ളമാണെന്ന് ഒരു യൂട്യൂബർ കണ്ടെത്തിയതോടെ സംഭവം ചർച്ചയാവുകയാണ്. ഇറ്റു വീഴുന്ന വെള്ളം കുടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ എന്നതാണ് രസകരമായ മറ്റൊരു കാര്യം. സംഭവത്തിൽ ക്ഷേത്രത്തിന്റെ അധികാരികൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. AC വെള്ളം ചരണാമൃതായി കുടിക്കുന്നുവോ എന്ന അടിക്കുറിപ്പോടെയാണ് ഒരാൾ ഈ വീഡിയോ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരും വിദ്യാഭ്യാസമുള്ളവരാണ്, ഭക്തി ആരെയും പറ്റിക്കും. ഇവന്മാർക്ക് ടോയ്ലറ്റിന്റെ ആ പൈപ്പില്ലേ, അതുകൂടി വെച്ചു കൊടുക്കണം. അത് ഇവന്മാരെ നാക്കി കുടിക്കും. ഇവന്മാർക്ക് ഒരു മടിയില്ല, കാരണം എല്ലാം വിശ്വാസത്തിന്റെ പേരിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ സ്വഭാവം. ഭക്തി ആരെയും പറ്റിക്കും എന്നിങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംരംഭം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വെച്ചിട്ട് അത് ദൈവത്തിന്റെ പേരിൽ ആക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ യാതൊരു പ്രശ്നവുമില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എന്തെല്ലാം ചരിത്രങ്ങൾ നടന്നേക്കുന്നു. ഇതൊക്കെയാണ് അന്ധവിശ്വാസം എന്നാണ് മറ്റൊരു കമന്റ്. ഒരു ദിവസം 10,000 മുതൽ 15,000 ആളുകൾ എത്തുന്ന ക്ഷേത്രമാണിത്. ഇവിടെ ഞങ്ങളുടെ പള്ളിയിലും ഉണ്ട് ഇതുപോലെ ചാവറാജന്റെ കയ്യിൽ നിന്ന് വെള്ളം വരുന്ന ഒരു പരിപാടി. പെരുന്നാളുടെ സമയത്ത് ഭയങ്കര ആൾക്കാർ അത് ഇതുപോലെ തന്നെ കുടിക്കാനും തലയോക്കാനും അങ്ങനെ എല്ലാത്തിനും അത് ഉപയോഗിക്കും. പക്ഷെ ഇത് കൊടുത്തേക്കണത് ജപ്പാൻ പൈപ്പിലേക്കാണെന്ന് നമുക്ക് വളരെ പണ്ട് ബോധയില്ലാ സമയത്ത് ഞാനും പോയി ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി സൗത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സിവിലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് നോർത്ത് ഇന്ത്യക്കാർ പറയുന്നത്. അതിൽ തന്നെ കേരളം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഭേദമുള്ളവരാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു ഇങ്ങനത്തെ കുറേ മണ്ടത്തരങ്ങൾ കാണിക്കുന്നവരുണ്ട്. കുറച്ച് കോമൺ സെൻസ് ഉപയോഗിക്കണേ, ദൈവം തന്ന ബുദ്ധി ഉപയോഗിക്കണേ മണ്ടന്മാർ. പ്രപഞ്ചത്തിലെ ഏറ്റവും സ്റ്റൈലുള്ള മനുഷ്യൻ ആര് ഈ പറയൂ. ഏറ്റവും സ്റ്റൈൽ ഞാൻ സർ. നിന്റെ ആശ നിന്റെ മനസ്സിലിരിക്കട്ടെ. ഈ പറയൂ. ഏറ്റവും സ്റ്റൈൽ എന്റെ ബാപ്പ സർ. എന്താ മോനെ നീ തമാശയാക്കുന്നത്? സീ പറയൂ. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോ ചിരിയും വരുന്നുണ്ട് കൊച്ചു പിള്ളേരല്ലേ, മറ്റൊരു സൈഡിൽ നിന്ന് ആലോചിക്കുമ്പോ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ മതം കുത്തി കയറ്റുന്ന ഒരു ഫീൽ എനിക്ക്. ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം, നിസ്കരിക്കുമ്പോൾ എവിടെ നോക്കണം? സി പറയൂ. ശരിയല്ല. ബി പറയൂ. എല്ലാ മതക്കാരോടും കൂടി ആയിട്ടുള്ള ചോദ്യമാണ്, എന്താണ് ഇതിന്റെ നേട്ടം? എന്ത് നിങ്ങൾക്ക് ലഭിച്ചു? വെറും 12-13 വയസ്സ് മാത്രമുള്ള ഫാത്തിമ എന്ന് പറഞ്ഞ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഒരുപാട് പേർക്ക് മാതൃകയായിട്ട്, അതായത് ആത്മീയമായി ജീവിക്കുന്ന ഒരുപാട് പേർക്ക് മാതൃകയായിട്ട് ജീവിക്കുമ്പോൾ അവളെ കുറിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഫാത്തിമ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് മലപ്പുറത്ത് നിന്ന് വരുന്ന ഒരു പെൺകുട്ടിയാണ്. 7-ാം ക്ലാസ്സിലാണ് ഇപ്പോൾ അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖമെല്ലാം മറച്ച് മുൻകൈയും മറച്ച് പർദ്ദയിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടി. ഇത് ശരിയാണോന്ന് ചോദിച്ചാൽ ആത്മീയമായി ചിന്തിക്കുന്ന എല്ലാ ആളുകൾക്കും ഇതാണ് ഏറ്റവും വലിയ ശരി. അതല്ല, ഈ ഭൗതികമായി ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത് ചിലപ്പോൾ തെറ്റായിട്ട് തോന്നിയേക്കാം. എന്നെ ഏറ്റവും കൂടുതൽ വിസ്മയിപ്പിച്ച കാര്യം ഞാൻ പറയട്ടെ. ഈ പറയുന്നവള് മേക്കപ്പ് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് മുഖം മറയ്ക്കേണ്ട വന്നിരിക്കുന്നു. നമ്മുടെ ഫാത്തിമ മോൾ പറയുന്നത് അവൾക്ക് ഉംറയ്ക്ക് പോകണം, അതിനു വേണ്ടിയിട്ട് 10 കോടി സലാത്ത് ചെല്ലണം എന്നുള്ളതാണ് അവളുടെ ഉള്ളിലെ ദൃഢനിശ്ചയം. എന്നിട്ട് ഇത്താത്ത എന്താ ഫാത്തിമേനെ പോലെ ആവാത്ത? വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ സലാത്ത് ചെല്ലുന്ന കുട്ടികൾക്ക് ഉംറയ്ക്ക് പോകാനുള്ള അവസരമുണ്ട്. എന്തൊരു തോൽവിയാണ്. ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഞാൻ പറയുന്നൊരു സത്യമായ കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് ചിലപ്പോൾ ദേഷ്യം വന്നു വരാം. ഈ താഴെ കാണിച്ചിരിക്കുന്ന പെൺകുട്ടി ഫാത്തിമയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അതൊരാൺകുട്ടി ആയിക്കൂടെ, ആർക്കറിയാം ഇതൊക്കെ ആരാണ്? എത്ര പേര് ഈ വേഷം കിട്ടി നടക്കുന്നത്, എത്ര ആണുങ്ങൾ, എത്ര മോഷ്ടാക്കൾ ഈ വേഷം കിട്ടി നടക്കുന്നത്. കേരളത്തിൽ ഇപ്പോഴും നേരം പെടരാത്ത കുറേ സ്ഥലങ്ങൾ. ശരിക്കും വെറുതെ ഇടുന്ന ഒരു പ്രശ്നമല്ല എന്ന് പറയുന്ന വിശ്വാസികളായ സ്ത്രീകളുണ്ട്. പക്ഷേ ഭൂരിഭാഗം സ്ത്രീകൾക്ക് ഇത് താല്പര്യമില്ല, നിർബന്ധിക്കുവാണ് ഇവരെ. ശരിക്കും ഒരു ഖുർആനിലും അങ്ങനെ നിർബന്ധിക്കുന്നില്ല. ചിലന്മാർ പറയുന്ന കേൾക്കാം, പർദ്ദ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവന്മാരുടെ നോട്ടം കിട്ടത്തില്ല, അതുകൊണ്ടാണ് മുസ്ലിംസൊക്കെ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നത്, ആരും കയറി പിടിക്കത്തില്ല. ആര് പറഞ്ഞു? ഇതൊക്കെ ഇട്ടിട്ടും ബസ്സിനകത്ത് കയറി പിടിച്ചിട്ടുള്ള അനുഭവമുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷേ അവരാരും ഒന്നും മിണ്ടത്തില്ല. പലപ്പോഴും അവർ വീട്ടിൽ പോലും പറയത്തില്ല ഈ കാര്യങ്ങളൊന്നും, പേടിച്ചിട്ട്. അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നം ഉണ്ടാക്കാൻ താല്പര്യമില്ല.
ശരിയല്ലേ. സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലം ഗണപതി വട്ടമാണെന്നും ഗണപതി വട്ടം എന്ന് പറയുന്ന സ്ഥലം ശരിക്കും സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ് തർക്കിയെന്ന് പറയാൻ മൊയന്തുകളെ ഞാൻ കണ്ടായിരുന്നു വാർത്തയ്ക്കകത്ത്. ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടി തർക്കിക്കാൻ നടക്കുന്ന സമയത്തല്ല പണിക്കും പൊക്കൂടെ അവന്മാർക്ക്. ഇത് എന്ത് നേട്ടം ഇതുകൊണ്ട് ഉണ്ടാവുന്നേ? സ്വപ്നത്തിലേ പറയണോ? പറയാൻ വയ്യ. എങ്ങനെ ഞാൻ പറയും നിങ്ങളോട്? പറ പറയണോ? പറഞ്ഞാലേ തൂക്കാൻ പറ്റുള്ളൂ എനിക്ക്. ആ ഞാൻ കടന്നിങ്ങനെ ഉറങ്ങിയപ്പോ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്നു, ഞാൻ കാണേണ്ടതുപോലെ കണ്ടു. മുത്തം നെറ്റിക്ക് ഇവിടെ തന്നു, കവളിൽ ഉമ്മ തന്നു, ഒരു കളി വരെ നടന്നു. എന്നിട്ട് മുത്തിയ നബി എന്നോട് പറയാ, എന്നിട്ട് പോടാ മലരേ, നീ എനിക്ക് വേണ്ടി 37 കോടി സലാത്ത് ചെല്ലിപ്പിച്ചില്ലേ? നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തില്ലേ? നിനക്ക് ദുനിയാവിലുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, പണവും തരാം, വീടും തരാം, വായലും തരാം. എനിക്ക് മുത്തുനബി ഒരു 3 ഏക്കർ സ്ഥലം കാണിച്ചു തന്നു, 3 കോടി രൂപയാ. ഗൂഗിൾ പേ വെക്കൂല, ഗൂഗിൾ പേ വെക്കൂല. എല്ലാത്തിന്റെ അവസാനം ചിക്കിലി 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 താൻ ചിക്കിലി ഉമ്പച്ചക്ക ജന്ന ജന്ന ചക്ക ഉമ്പ. ഇനി റമദാൻ വരെ ഗൂഗിൾ പേ ഒന്നും വെക്കണ്ടെന്ന് പറഞ്ഞു. അതൊന്നും വെക്കാതെ മജ്‌ലിസ് നാ. എന്തൊരു തോൽവികളാണെന്ന് ആലോചിക്കണേ. 3 കോടി രൂപയാ. ഈ കാറ്റഗറി റിയാക്ഷൻ ഞാൻ ചെയ്യുമ്പോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒന്നും ഇണ്ടാറില്ല. കാരണം അത്യാവശ്യം കോമൺ സെൻസ് ഉള്ളവർക്ക് ഇത് കാണുമ്പോ തന്നെ മനസ്സിലാവും. എന്താണ് ഈ മണ്ടന്മാരൊക്കെ മാറ്റിച്ച് നമുക്ക് കഴിവുള്ള ആരെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്യാം. ദേവഗണാദിനാമ ഗംഗയാടി രൂപതി രാമ ജയ രഘുരാമ ജയ ശ്രീ ഭരതവാക്യ ബിന്ദു ചൂടി സോദര പാദുക പൂജയിൽ ആത്മപദ് പ്രണവം തിടന്നുലഞ്ഞുലൻ സരയുവി മന്ത്ര മൃദംഗ തരംഗ സുഖ സരവേഗ റോബിൻ റോയ് എന്നാണ് ആളുടെ പേര്. അടിപൊളിയായിട്ട് പാടുന്നു, ഒരു രക്ഷയില്ല. അതിനകത്ത് എഴുതി കാണിച്ചതൊക്കെ ഒരു രസം ഉണ്ടായിരുന്നു. എനിവേ മുഴുവൻ ഞാൻ ആഡ് ചെയ്തിട്ടില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ്. ലിങ്ക് കാര്യങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെടാത്തവർ എന്നെ ഇഷ്ടപ്പെടണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഓടാനും വരുന്നതായിരിക്കും. എൻ്റെ യൂട്യൂബ് നോട്ടിഫിക്കേഷൻ ലിങ്ക് കാര്യങ്ങളൊക്കെ കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഗോയൻ ചെയ്ത് കൊടുക്കുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫോർ നൗ.